വിഷയങ്ങളും ചേലക്കരയിൽ സജീവമാണ്. അത്തരത്തിലുള്ളൊരു വിഷയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം. ഇനി മാലിന്യ പ്ലാന്റുകൾക്കെതിരായ പ്രാദേശിക പ്രതിഷേധങ്ങൾ ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് പലപ്പോഴും തലവേദന സൃഷ്ടിക്കാറുണ്ട്. ചേലക്കരയിലുമുണ്ട് അങ്ങനെയൊരു സമരം. വരവൂർ പഞ്ചായത്തിലെ 12-ാം വാർഡ് നടുവട്ടം പ്രദേശമാണിത്. കഴിഞ്ഞ 1 വർഷത്തോളമായി പ്രദേശവാസികൾ ഈ കാണുന്ന മാലിന്യ പ്ലാന്റിനെതിരെ സമരത്തിലാണ്. സ്വകാര്യ കമ്പനിക്ക് അറവു മാലിന്യ പ്ലാന്റിന് ചട്ടങ്ങൾ പാലിക്കാതെ അനുമതി നൽകിയെന്നാണ് സമരസമിതിയുടെ ആക്ഷേപം. മണ്ണും ജലവും നശിക്കുകയും അന്തരീക്ഷം മലിനമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്നുള്ള ഉൾഭയം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്ലാന്റിനെ എതിർക്കുന്നത്. 10,000-ൽ 10,000 ലിറ്റർ വെള്ളമാണ് ഇതിനുവരെ ഉപയോഗിക്കുന്നത്. ആ വെള്ളം ഊറ്റിയെടുത്താൽ സമീപപ്രദേശങ്ങളിലെ കിണറുകൾ വറ്റും. പ്ലാന്റ് ഇനിയും പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. പഞ്ചായത്ത് ഭരണം CPM-നാണ്. ഭരണസമിതിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. ഇത്തരമൊരു പ്ലാന്റിലൂടെ ജനത്തിന് ദ്രോഹമാകുന്ന തരത്തിലേക്ക് വരികയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് തയ്യാറാണ്. ലൈസൻസ് കൊടുക്കേണ്ടതുണ്ട്, നമ്പറിംഗ് കൊടുക്കേണ്ടതുണ്ട്, ശുചിത്വ മാലിന്യവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും അവർ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ശുചിത്വ മിഷൻ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതിൻ്റെയൊക്കെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ ഇത് കൊടുക്കാൻ വേണ്ടി കഴിയൂ. പ്ലാന്റിന്റെ പരിസര പ്രദേശങ്ങളിലെ 3 വാർഡുകളിലായി 2,000-ലേറെ വോട്ടർമാരുണ്ട്. പ്ലാന്റ് പ്രവർത്തിപ്പിക്കില്ലെന്ന് ഉറപ്പ് നൽകുന്നവർക്ക് വോട്ട് എന്നാണ് സമരസമിതിയുടെ നിലപാട്. എന്നാൽ 3 മുന്നണികളും അത്തരമൊരു നിലപാട് പരസ്യമായി സ്വീകരിച്ചിട്ടില്ല. അരവിന്ദ് ചന്ദ്രനൊപ്പം ശരത് കെ ശശി, ഏഷ്യാനെറ്റ് ന്യൂസ്, ചേലക്കര.